കൂർക്കം വലിയിൽ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണ് ഈ അപകടം എന്ന് നോക്കാം. അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് വഴി ശ്വാസം എടുക്കുന്ന സമയത്ത് തടസ്സം നേരിടുമ്പോഴാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറയുകയും ഹൃദയമിടിപ്പ് കൂടുകയും ചെയ്യുന്നു. കൂർക്കം വലി കൂടിയാൽ 30% ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ശരീരഭാരം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, പുകവലി, മദ്യപാനം എന്നിവ നിർത്തുക എന്നതാണ് കൂർക്കം വലിയെ പ്രതിരോധിക്കാനുള്ള മറ്റു മാർഗങ്ങൾ.